ചേട്ടാ കറക്റ്റാണ് ഇത് വകുത്തിലുള്ള കുട്ടി രണ്ടാമത്തെ കുട്ടീനെ അവർ പറഞ്ഞിരിക്ക് ஆனால் ഇത് വകുത്തിലുള്ള കുട്ടി ശരിക്കും മൂന്നാമത്തെ കുട്ടി പ്രസവിക്കുക ഒരു 10-15 ദിവസം ഉള്ളിൽ പ്രസവിക്കും 5 ദിവസം ഹെച്ചപ്പ് ജെർസി ക്രാസിലുള്ളത് അതെ അകട് കണ്ട അകട് നല്ല ഉരുട്ട് ഇത് നല്ല മടി വെച്ചിട്ടുള്ളൂ 2 നേരം അവർ 25 ലിറ്റർ பால் தாள விடாதுன்னு പറയുது ഇതിൻ്റെ ரேட்டு அவர் പറയുന്നത് வந்து 85,000 ചോദിக்குது 85,000 லாஸ்ட் ஒரு 80,000 தீர்த்து தரேன்னு சொல்லுது ஏன்னா அது கம்மியாக செய்யாதுன்னு പറയുது എന്താണെന്ന് പറഞ്ഞാൽ പശു അളവ് എല്ലാമേ നിങ്ങൾ കാണിച്ചതാ നിങ്ങൾ ഈ പശു ഇഷ്ടപ്പെട്ടാൽ നോക്ക് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക ഓക്കെ പാൽ നരമ്പെല്ലാം സൂപ്പറായിട്ടുണ്ട് അതെ വാ വാ പേടി സ്വഭാവം മടി ഇറക്കിയിട്ടുള്ളൂ ഒന്ന് 2-3 ദിവസം ഉള്ളിൽ പ്രസവിക്കും 25 ലിറ്റർ ഗ്യാരണ്ടി ആയിട്ട് കറക്കണം പറയുന്നുണ്ട് ഇതൊരു ഉൾക്കാട്ടിൽ വന്ന് മേടിക്കുന്ന സ്ഥലമാണ് ശരിക്കും വകുത്തുകൊണ്ടിരിക്കുന്നത് മൂന്നാമത് കുട്ടി സ്വഭാവം നല്ല സ്വഭാവം தான் ഇച്ചിരി പേടി இருக்கு വാ വാ பால் நரம்பு இதான் பால் நரம்பு நல்ல மட்டி காம்பெல்லாம் விருத்தியாக இருக்குது கருங்காம்பு காம்பு வந்து கருங்காம்பு ஏது பிரச்சனை இல்லை 4 காம்பு விருத்தி பசுக்கு வந்துட்டு இது பேக் அகடு வண்டியில் அகடா எத்தனை வல்பிலோட இருக்குது பின்ன இங்கே வண்டியில் வரும்பொழுது மூட்டுல மூட்டில் இச்சிரி தொழி வந்துட்டு ஹோ கண்டில் பேக் சைடு தான் இச்சிரி தொழி வந்துட்டுള്ളൂ தொழி வந்து இச்சிரி இது கூடு வள்ளிதொன்னில்ல சரி இது அது ரெடியாக அது பிரச்சனை இல்லை ஏன்னா சம்பவம் மூணாவது குட்டி ஓகே